ഇടവപാതയും കഴിഞ്ഞ് പിന്നെയും കുറേ വൈകിയാണ് ഇക്കുറി മഴയെത്തിയത്. പതുക്കെ തുടങ്ങി പിന്നെ ക്രമേണ വേഗതയുടെ ഗിയർ മാറ്റുന്ന പെയ്ത്ത് ശൈലിയൊക്കെ മഴയാശാൻ എന്നെ മറന്നുപോയിരിക്കുന്നു. വന്ന ഉടനെ ചറപറ അങ്ങ് പെയ്തു തുടങ്ങും. ഓരോ തുള്ളിക്കും ഓരോ കുടം വെള്ളവുമായാണ് അലർത്തുള്ളി പെയ്യുന്നത്. പെയ്ത് നിലത്തെത്തുന്ന മഴവെള്ളത്തെ കുടിച്ചു തീർക്കാൻ മുറ്റങ്ങളിൽ വിരിച്ച ഇൻ്റർലോക്കുകൾക്ക് ഒട്ടും താല്പര്യമില്ല. അതിനാൽ മണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പെയ്തിറങ്ങുന്ന ചെറുതുള്ളികൾ പോലും ഇപ്പോൾ പ്രളയം പ്രളയം എന്ന് മന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കുറുമ്പുഴയോരത്തെ പഴയ ഓലമേഞ്ഞ ചായപ്പീടിയിലിരുന്ന നാട്ടുകാരണവന്മാർ ഇപ്പോഴും പതിവ് വെടിവട്ടങ്ങൾ പറയാറുണ്ടായിരിക്കും. തലയിൽ വാളത്തുപ്പയും 50 പൈസ കവറുമൊക്കെയായി മീൻ പിടുക്കാൻ ഇറങ്ങുന്ന ദരിദ്ര ചൂണ്ടലുകൾ പുഴയുടെ വടക്ക് ഭാഗത്ത് അങ്ങിങ്ങായി ധാരാളം കാണാം. കാലം കുറേ കഴിഞ്ഞു പോയിട്ടും മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ചിനിങ്ങിയും ചിലപ്പോൾ അലറിക്കരഞ്ഞും ഇടക്ക് ഇടിവെട്ടിയും യാതൊരു മാറ്റവുമില്ലാത്ത പെയ്ത്തുകൾ. വെള്ളത്തിലിറങ്ങിയാൽ ഷൂസ് നനഞ്ഞു മണക്കുമെന്ന് പറഞ്ഞ് LKG-ക്കാരൻ കുഞ്ഞുമോൻ റോഡിൽ കെട്ടി നിൽക്കുന്ന ചെളിവെള്ളക്കെട്ടിനരികെ നോക്കി നിൽപ്പാണ്. ഒരു കാൽ കൊണ്ട് കോരി മറുകാൽ കൊണ്ട് പടക്കം പൊട്ടിക്കുന്ന വെള്ളക്കളിയൊക്കെ ഈ കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കണം. റബ്ബറിൽ നിന്നും ചില്ലകളിലൂടെ കരിയിലത്താളത്തിൽ പെയ്യുന്ന മഴത്തുള്ളികൾ അവ ചിന്നിത്തെറിപ്പിക്കാനായി കുട വീണ്ടും ആമരമറിക്കാൻ പൂതിയാകുന്നു. പണ്ടൊക്കെ മഴയും പുഴയും കാണാൻ പുഴക്കരയിൽ തന്നെ പോയിരിക്കണം. ഇപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ കുത്തിയൊലിച്ചു വരുന്നത് കാണാം. ഏതു പെരുമഴയത്തും നടന്നും സൈക്കിളിലും മാത്രം കിലോമീറ്ററുകൾ താണ്ടിപ്പോയിരുന്ന സ്കൂൾ കാലം. അന്ന് റോഡിന് ടാറിൻ്റെ മൊഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഹൈ ഗിയർ ജീപ്പുകൾ മാത്രം കടന്നുപോകാൻ കഴിയുന്ന ചെളിക്കുഴികൾ നിറഞ്ഞ റോഡുകൾ. പെരുമ്പറ മുഴക്കി കടന്നു വരുന്ന മഴയെ ഓടിത്തോൽപ്പിക്കുന്ന പ്രായം. കാലത്തോടൊപ്പം നാടും റോഡുമെല്ലാം മാറി. ഇന്ന് എല്ലാവർക്കും മഴക്കോട്ടും കുടയുമൊക്കെയുണ്ട്. പക്ഷേ മഴയ്ക്ക് മാത്രം വലിയ മാറ്റമില്ല. ഫോണിൻ്റെ മോഡ് മാറ്റി കീശയിലെ ബാഗിലോ വെച്ചിട്ടുള്ള കുട തുറക്കുമ്പോഴേക്കും പാതിയും നനഞ്ഞിട്ടുണ്ടാകും.